Lawyers Congress Adiksha Padavil in the Tiasa Raji Vachu. K. Sudhagar and Mayo Labipraya Pinade Totan Raji, Umanjandi Sarkar the Prosecution Director General Rai Pravartishunda, Virangalamai, Sali Muhammad Jirigiana. Sali M. Danipol Asafali Raji Lake Ethichikina Karnam, KPCC Addiction Mayo Labipraya Pinada Galano, Iraji Lake and Ichirikinada. KPCC Addiction K. Sudhagar and Mayo Labipraya Pinada Zaneana, Vadiuru. Lawyers Congress in the level of the Irish and Protagonilla, he case the Lumatum put in the Congress. Indian Lawyers Congress in Lorena, Congress Apipo Mukimula, Apipasaka Sangata Jubi, Pakaver at the Cheyenilla, Pagar and Yangle Samidan Rikiana, Alana, Congress Provater, Nima Sahai, Nagana, Ruby, get a Sangana in the Sangana. Congress in the Sangaran and the Indian Lawyers Congress Anna, Ningal Congress in the legal cellar, Nima Sahai video on Dakanda, other Congress in the Indian Lawyers Congress under Yana, a Kapil Paramirikin. A Kapil Kitty would and Chandra Shagar, KBC, the addition of Paradi would do. Indian Lawyers Congress, Tanikidre, Ether Nikan and Nadatunda. Upward Anna, Indian Lawyers Congress in the Samsana addition, Aya, Asafalik, KPC notice would go. Ningal Ether Till. Congress in the Protect in the Sangarne Kedre, Nikanga Narantunu, other Seri Alan, Ekan Pinwanganam, Yenam Parana, KPCC addiction needed in the lowest Congress in the Nelebel of Nether Susan, Safari Ulpola Nether Susan, notice Ah, notice Anna, people of Price in the Regi, the Aji Lake, your KPC, either Shurikatil, case to Zagaran, Sunday at 2 hours Naya, look at VS Sandra Sagar in the Lavana Murukan Wendy. Congress in Ulit, or Pudia Sangatan Uviru, other Badal Abibasa Sangatai Mari, other Paramparagamai Congress in Venti Protekuna, Indian Lawyers Congress in the Nebrutum, Apade, Omniti Rangatati, other the Moon Rail Moon Prosecution Director than Lai for Rajivaja, T. Asafali Munda, Apo Asafali Arakamula, KPCC, Tirich and Arabi Lake, Nigan Dorangi, Aparana, before Asafali, Raji Vitrikinu, Pood the Radical Raji Vikip and Anamal Manasakuna, Churukatil, Congressil, KPCC, Addiction, Nedrusil Narakuna, did a Nikan Kedre, Adrupti Luru Pagamana, the Asafali at Nedrusil, Ipol Denga the Pirikina, and Uman Jandi Arakamula Pindun in Anamal Manasakuna. Sorry to report, Sri Advocate Joy in the modern telephone line. Sri Advocate Joy Kelkamo. Sri Advocate Joy, Idendanipoli, Lawyers Congressil, Sampochikina, Safaripola Pratanapata, Samstana, the Ariapa, the two Pratanapata, Nima Vitekan Marla Radande, Addiksha Padavil, Rajivachu Rigi, and then Sankaran Sampochon Rikin. Then Rajivachu and not the Satyana, then Rajika the KPCC guy would give it. Urikarno Villa, the Angari Vecti, Apavil, and Rajivachu Rimo, Sri Joy. Indian Lawyers Congress ഒരു പ്രമേയം പാസാക്കി കെപിസിസിക്ക് അയച്ചിരുന്നു ആ പ്രമേയം കെപിസിസിക്ക് സ്വീകാര്യമല്ല അതിനെ തുടർന്ന് കെപിസിസി ലോയേഴ്സ് കോൺഗ്രസ്സിനോട് ഒരു വിശദീകരണം ചോദിച്ചിരുന്നു ആ വിശദീകരണം ആ ഷോക്കോസ് നോട്ടീസ് ലഭിച്ചതിനു ശേഷമാണ് അസഫലി രാജിവെച്ചു എന്നുള്ളത് സത്യമാണ് അല്ല അത്തരത്തിൽ ഒരു ഷോക്കോസ് നോട്ടീസ് അദ്ദേഹത്തിന് കൊടുക്കണമെങ്കിൽ അദ്ദേഹം കെപിസിസി നേതൃത്വത്തിന്
ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കണം ഷോക്കോസ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ് ആ ഷോക്കോസ് നോട്ടീസ് കൊടുത്തത്? കോൺഗ്രസ് ഒരു പ്രമേയം പാസ്സാക്കിയിരുന്നു, അതായത് കെ പി സി സി ഒരു നിയമസഹായ വേദി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കിയത് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന് സമാന്തരമായി അത് പ്രവർത്തിക്കുന്നു എന്നും ആ സംഘടനയെ സംബന്ധിച്ച് ഒരു തീരുമാനം കെ പി സി സി കൈക്കൊള്ളണമെന്നും പറഞ്ഞ് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന സമിതി ഒരു പ്രമേയം പാസ്സാക്കിയിരുന്നു. അതിലെ രണ്ട് തീരുമാനമാണ് അന്ന് ആ സംസ്ഥാന സമിതി എടുത്തത്. ഒന്ന്, ആ സംഘടനയുമായി, പുതിയതായിട്ട് വന്ന സംഘടനയുമായി സഹകരിക്കണ്ട, ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് സഹകരിക്കണ്ട. രണ്ട്, ആ സംഘടനയുടെ അപ്പോയിന്റ്മെന്റ് സംബന്ധിച്ച് കെ പി സി സി പുനഃപരിശോധിക്കണം. ഈ രണ്ട് കാര്യങ്ങളുമാണ് കെ പി സി സിയോട് ഒരു പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നത്. ആ പ്രമേയത്തിൽ കെ പി സി സി അസന്തുഷ്ടി പ്രകടിപ്പിച്ചു. ഒരു സംശയം, ഈ ലോയേഴ്സ് കോൺഗ്രസ് എന്ന് പറയുന്ന ഈ സംഘടന നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിന് സമാന്തരമായി കെ പി സി സി അധ്യക്ഷന്റെ ആശീർവാദത്തോടൊപ്പം ഇനി എന്തിനാണ് നിയമസഹായ വേദി എന്ന് പറയുന്ന മറ്റൊരു സംഘടന രൂപീകരിക്കുന്നത്? അത് കെ പി സി സി അധ്യക്ഷന് താല്പര്യമുള്ള ആളുകളെ കുടിയിരുത്താനാണ് എന്ന ആരോപണം ലോയേഴ്സ് കോൺഗ്രസിൽപ്പെട്ട ആളുകൾ ഉന്നയിച്ചാൽ അതിനെ തള്ളിക്കളയാൻ കഴിയുമോ? ഞാൻ കെ പി സി സി എടുത്ത തീരുമാനത്തെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ കെ പി സി സിയുടെ ഒരു തീരുമാനം ശരിയോ തെറ്റോ എന്ന് പറയാനോ ഞാൻ കെ പി സി സിയുടെ വ്യക്താവല്ല. അല്ല, എനിക്ക് അതിന്റെ ഒരു ഉദ്ദേശം ഒന്ന് മനസ്സിലാക്കി തന്നാൽ മതി. അങ്ങനെ ചോദ്യം ചെയ്യുകയോ തള്ളി പറയുകയോ ഒന്നും വേണ്ട. അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? കെ പി സി സിയുടെ തീരുമാനം പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞിരുന്നത്. കാരണം ഈ ഈ പ്രസ്തുത വ്യക്തിയെ ഒരു കാലഘട്ടത്തില് പ്രൊഫഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി നിയമിച്ചിരുന്നു. അതിനെ തുടർന്ന് വലിയ വിവാദമുണ്ടായപ്പോൾ ആ തീരുമാനം പുനഃപരിശോധിക്കപ്പെടുകയും തുടർന്നാണ് അദ്ദേഹം ഈ സംഘടനയുടെ പ്രസിഡന്റായിട്ട് വരികയും ചെയ്തത്. ഓക്കെ, വളരെയധികം നന്ദി ശ്രീ അഡ്വക്കേറ്റ് ജോയ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. താങ്കളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ശ്രമിച്ചതിന് വളരെയധികം നന്ദി എന്തായാലും സംസാരിച്ചതിന്. സാലി, അതിലൊരു വ്യക്തത വരുത്തുകയായിരുന്നു, അദ്ദേഹത്തിന് കെ പി സി സി നേതൃത്വത്തെ പരസ്യമായി തള്ളിക്കളയാൻ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നിലപാട് പറയാൻ കഴിയില്ല. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് സാലി പറഞ്ഞതുപോലെ തന്നെ ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളുമാണ് ഈ വലിയ ഭിന്നതകളിലേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഈ രാജിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോയേഴ്സ് കോൺഗ്രസ് പോലെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു സംഘടനയ്ക്ക് സമാന്തരമായി നിയമസഹായ വേദി രൂപീകരിക്കുകയാണ് സ്വന്തം ഇഷ്ടക്കാരെ കൊണ്ട് ഇരുത്താനായി. അതായത് അത് അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ലോയേഴ്സ് കോൺഗ്രസിൻ്റെ ഒരു പ്രസക്തി ഒന്ന് കുറയുകയാണ്. അവിടെ സ്വന്തം ഇഷ്ടക്കാരെ കുടിയിരുത്താൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ പ്രാധാന്യം ഇല്ലാതാക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ ചെയ്തിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷന്റെ ഇപ്പൊ കോൺഗ്രസിലെ പ്രബലമായ ഒരു ഒരു സംഘടന, ഒരു വിഭാഗം അഭിഭാഷകരുടെ സംഘടന രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രാധാന്യം. കാരണം കെ പി സി സി അധ്യക്ഷൻ തന്റെ ഇഷ്ടക്കാരെ എല്ലായിടത്തും നിയമിക്കുന്നതിനുള്ള, എല്ലാ പോഷക സംഘടനകളിലും നിയമിക്കുന്നതിനുള്ള നീക്കങ്ങൾ കുറച്ചു നാളായി നടത്തുകയും അതിൽ ഒട്ടേറെ നേതാക്കൾക്ക്, മുതിർന്ന നേതാക്കൾക്കടക്കം അസംതൃപ്തി ഉണ്ടാവുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ട്. അതിനിടയിലാണ് ഇപ്പൊ ഈ അഭിഭാഷക സംഘടനയിൽ ഇങ്ങനെ ഒരു ഇടപെടൽ കെ പി സി സി അധ്യക്ഷൻ നടത്തിയത്. അത് അതാണ് അതിന്റെ പശ്ചാത്തലം. കാരണം പ്രൊഫഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരനെ കൊണ്ടുവരികയും ശശി തരൂരെ എതിർക്കുകയും അത് വിവാദമാവുകയും തുടർന്ന് ആ നിയമനം പിൻവലിക്കേണ്ടി വരികയും ഒക്കെ ചെയ്ത ചരിത്രം കഴിഞ്ഞ കുറെ മാസങ്ങളായി ഉണ്ട്. പിൻവലിക്കേണ്ടി വന്ന ആ നിയമനം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രാക്ടീസ് ചെയ്യുന്ന കൊച്ചു കേന്ദ്ര അഭിഭാഷകരാണ്. ആ അഡ്വക്കേറ്റ് പുതിയ സ്ഥാപനം ഒരുക്കുക, വലിയൊരു പദവി നൽകുക എന്നുള്ള വ്യക്തിപരമായ കെ സുധാകരന്റെ താല്പര്യമാണ്. അതാണ് അവിടെ അത് വ്യക്തമാണ് സാർ. ആ വ്യക്തിപരമായ താല്പര്യമാണ് ഇപ്പോൾ അസഫ് അലിയുടെ രാജിയിലേക്ക് നയിച്ചിരിക്കുന്നത്. ലോയേഴ്സ് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷനുമായുള്ള അഭിപ്രായ ഭിന്നതകളാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകാൻ കാരണമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.